നമസ്കാരം. മലർവാടി ആർട്സ് ക്ലബ്ബിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിലാണ് പ്രത്യേക പരിപാടി അരുവിക്കരയിൽ നിന്നുള്ള ഈ ഒരു പ്രത്യേക പരിപാടി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഉപതെരഞ്ഞെടുപ്പിൻ്റെ ചൂട്, രാഷ്ട്രീയ ചൂട് ഓരോ സെക്കൻഡിലും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ ചർച്ചകൾ ഒരുപാട് ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ പ്രേക്ഷകർ തന്നെ കണ്ടുകഴിഞ്ഞു. ഇത് ഈ പരിപാടി ഈ മണ്ഡലത്തിലെ യുവാക്കൾ എന്തു പറയുന്നു, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ പ്രതീക്ഷകൾ, അവരുടെ പ്രതിസന്ധികൾ, അത് പങ്കുവെക്കാനുള്ള ഒരു വേദിയാണ് പേര് സൂചിപ്പിക്കുന്ന പോലെ മലർവാടി ആർട്സ് ക്ലബ്. ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരുപാട് പേർ, പെൺകുട്ടികളടക്കം ഒരുപാട് പേർ ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തിയിട്ടുണ്ട്. ആദ്യമായി നമുക്ക് ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ മണ്ഡലത്തിൽപ്പെട്ട വളരെ പിന്നോക്ക മേഖലയായ വാലിപ്പാറ എന്ന സ്ഥലത്തു നിന്നുള്ള ഒരു കൂട്ടം കലാകാരന്മാർ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്ക് അവരുടെ കലാ നൈപുണ്യം പ്രേക്ഷകരിലേക്ക് മുന്നിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അവർക്കും ഒരുപാട് പ്രശ്നങ്ങളും പറയാനുണ്ട്. ഈ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സന്തോഷത്തിൻ്റെ നേതൃത്വത്തിലുള്ള കേരളത്തിൽ വളരെ പ്രശസ്തമായ ഉറവ് എന്നുള്ള കലാ സാംസ്കാരിക സംഘടനയുണ്ട്. ആ ഉറവിൻ്റെ ആഭിമുഖ്യത്തിൽ സന്തോഷം കൂട്ടുകാരും ഒരു അവരുടെ പരമ്പരാഗതമായ ഒരു പാട്ട്, അല്പം അവരുടെ പരമ്പരാഗതമായ സംഗീത ഉപകരണങ്ങൾ ചേർത്തുകൊണ്ട് പാടും. ആ ഒരു പാട്ടിന് ശേഷം നമുക്ക് വിശദമായ ചർച്ചയിലേക്ക് പോകാം. സന്തോഷം തുടങ്ങാം. എന്തു നല്ല തീണ്ടലാണ് തമ്പൂരാൻ്റെ തീണ്ടല്, എന്തു നല്ല തീണ്ടലാണ് തമ്പൂരാൻ്റെ തീണ്ടല്, എന്തു നല്ല തീണ്ടലാണ് തമ്പൂരാൻ്റെ തീണ്ടല്, എന്തു നല്ല തീണ്ടലാണ് തമ്പൂരാൻ്റെ തീണ്ടല്. ഉപ്പ് കുത്തിയ മുളയ്ക്കുമോ വെളിമേൽ പടരുമോ, ഉപ്പ് കുത്തിയാൽ മുളയ്ക്കുമോ വെളിമേൽ പടരുമോ, എന്തു നല്ല തീണ്ടലാണ് തമ്പൂരാൻ്റെ തീണ്ടല്, എന്തു നല്ല തീണ്ടലാണ് തമ്പൂരാൻ്റെ തീണ്ടല്. മരടാ മരടാ മരടങ്ങടി മാറടാ, മരടാ മരടാ പാക്കനാര് മാറടാ, മരടാ മരടാ മരടങ്ങടി മാറടാ, മരടാ മരടാ പാക്കനാര് മാറടാ. എന്തു നല്ല തീണ്ടലാണ് തമ്പൂരാൻ്റെ തീണ്ടല്, എന്തു നല്ല തീണ്ടലാണ് തമ്പൂരാൻ്റെ തീണ്ടല്. ഉറവിൻ്റെ കലാ സാംസ്കാരിക തനിമ നമുക്ക് കണ്ടു കഴിഞ്ഞു. ഒരു സാംസ്കാരിക സിനിമ മേഖലയിൽ തന്നെ തുടങ്ങാം. ഈ ഒരു പരിപാടിയുടെ പേര് മലർവാടി ആർട്സ് ക്ലബ്ബാണ്. എല്ലാവർക്കും അറിയാം വിനീത് ശ്രീനിവാസിൻ്റെ പ്രശസ്തമായ സിനിമ. ആ സിനിമയുടെ തന്നെ മലയാള സിനിമയിലേക്ക് എത്തിയ നിവിൻ പോളിയുടെ ഏറ്റവും പുതിയ സിനിമ പ്രേമം തകർത്തോടുകയാണ്. പക്ഷേ ഈ മണ്ഡലത്തിലെ ആർക്കും പ്രേമം ഈ മണ്ഡലത്തിലെ തിയേറ്ററിൽ നിന്നും കാണാൻ അവസരമില്ല. അതൊരു പ്രശ്നമാണോ? പ്രശ്നമാണ്. എന്താണ്? ഈ മണ്ഡലം ഇത്ര വലിയൊരു മണ്ഡലമായിട്ട് ഇവിടെ ഒരു തിയേറ്റർ പോലും ഇല്ല. അത് ഈ മണ്ഡലത്തിലൊരു പ്രശ്നം തന്നെയാണ്. യുവാക്കൾക്ക് ഇപ്പോൾ നെടുമങ്ങാട് പോയാൽ നമുക്ക് ഇവിടെ ഒരു സിനിമ കാണാൻ പറ്റും. ജി കെയെ കുറിച്ച് നമുക്കറിയാം, സാംസ്കാരിക നായകനാണ്, സിനിമാ പ്രേമിയായിരുന്നു, 25 വർഷം ഈ മണ്ഡലത്തിൽ എം എൽ എ ആയിരുന്നു. പക്ഷേ തിയേറ്റർ ഇല്ലാത്തതിൻ്റെ ഒരു എം എൽ എയുടെ കുറ്റമാണെന്ന് പറഞ്ഞു. പക്ഷേ തിയേറ്റർ എല്ലായിടത്തും, കേരളത്തിൽ എല്ലായിടത്തും തിയേറ്ററിൽ അടച്ചുപൂട്ടുന്നു, കല്യാണ മണ്ഡപങ്ങളായി മാറുന്നു, അത്തരത്തിലുള്ള കാഴ്ച തന്നെ ഇവിടെ ഉള്ളത്. അതൊരു പ്രശ്നമാണോ ശരിക്കും? തിയേറ്റർ ഇല്ലാത്തതിന് ബഹുമാന്യനായ ജി കെയെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം സാർ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും നല്ല കേരളത്തിലെ സിനിമ, രാഷ്ട്രീയക്കാരിൽ ഏറ്റവും നന്നായി സിനിമ ആസ്വദിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ജി കെ. അപ്പോൾ സിനിമ ആസ്വദിക്കുക മാത്രമല്ല അതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയും ഇപ്പോൾ സാമൂഹിക രംഗത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തന്നെ, ഇപ്പോൾ ശ്വേതാ മേനോൻ്റെ വിഷയത്തിലടക്കം ഏറ്റവും ശക്തമായ രീതിയിൽ സാമൂഹിക ഇടപെടലുകൾ നടത്തുന്ന ഒരാൾ, അദ്ദേഹം തീർച്ചയായും ഇത്തരം മേഖലയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഒരു സിനിമാ തിയേറ്റർ ഇല്ല എന്നത് അദ്ദേഹത്തിൻ്റെ കുറ്റമായി പറയുന്നതിനോട് വ്യക്തിപരമായി യോജിപ്പില്ല. വിദ്യാഭ്യാസം, വിദ്യാഭ്യാസം നിങ്ങൾക്ക് ഇവിടെ ഒരു കോളേജുണ്ടോ? ഗവൺമെൻറ് കോളേജ് ഇല്ലാത്ത വലിയൊരു പ്രശ്നമാണ് ഇവിടെ. അധികം ഗവൺമെൻറ് കോളേജ് ഇല്ല. ഇല്ല, കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഉണ്ട്, അതെല്ലാം പ്രൈവറ്റ് ആണ്. ഇപ്പോൾ ഇവിടെ ഒരു ഗവൺമെന്റ് കോളേജ് ഇല്ലാത്ത വലിയൊരു പ്രശ്നമാണ്. തീർച്ചയായും അതൊരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. സർക്കാർ മേഖലയിൽ കോളേജ് ഇല്ല ഈ മണ്ഡലത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. വിദ്യാഭ്യാസ മേഖലയിൽ ആ വിഷയം ഒന്നുകൂടി പറയാം, എത്രത്തോളം ബാധിക്കുന്നു പ്ലസ് ടു കഴിഞ്ഞ ഒരാൾക്ക്? പ്ലസ് ടു കഴിഞ്ഞ് ഇഷ്ടമുള്ള കോഴ്സ് പഠിക്കണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തു അതല്ലെങ്കിൽ അത് കൂടുതൽ സ്ഥലങ്ങൾ പോകേണ്ടി വരും. ഇവിടെ അടുത്തൊരു കോളേജില്ല, ഗവൺമെന്റ് കോളേജില്ല, പ്രൈവറ്റ് കോളേജില് അവൻ്റെതായി ഡൊണേഷനും കൊടുത്ത് അങ്ങനെയൊക്കെ പഠിക്കേണ്ട ഒരു ഗതികേട് പാവപ്പെട്ട കുട്ടികൾക്ക് വരെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറണം. നിങ്ങളെ മേഖലയിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒറ്റ ജീപ്പ്, അത് സർക്കാർ ഏർപ്പെടുന്ന ജീപ്പാണ്, അവിടെ നിന്ന് പുറത്തേക്ക് പോയി പഠിച്ചു വരാനുള്ള ബുദ്ധിമുട്ട്, കോളേജിലല്ല സ്കൂൾ പോകാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ് തോന്നുന്നു അല്ലേ? ഒരു 27 സെറ്റിൽമെൻറ്റ് അതിനകത്തുണ്ട്. അതിൽ തന്നെ ഒരു 1000-ൽ പരം കുട്ടികൾ, 6 വയസ്സിനും 14 വയസ്സിനും ഇടയ്ക്കുള്ള 1000-ൽ പരം കുട്ടികൾ പഠനം മുടങ്ങി വീടുകളിലായിരിക്കുന്ന, പിന്നെയും പ്രാകൃതത്തിൽ നിന്നും പ്രാകൃതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ പ്രദേശത്തുള്ളത്. അത് വിദ്യാഭ്യാസ സ്ഥാപനം ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് തന്നെയാണ്
അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് പരിഹാരം എന്ന് പറയുന്നത് ഈ ഇതിനകത്ത് തന്നെ 1000-ൽ പരം കുട്ടികൾ നിൽക്കുമ്പോൾ ഒരു MRS പോലുള്ള ഒരു വലിയ സ്ഥാപനമാണ് നമ്മളിവിടെ വരേണ്ടത്. അത്തരത്തിലൊരു സ്ഥാപനം വന്നിരുന്നു എങ്കിൽ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കുമായിരുന്നു. ജീപ്പ് രാവിലെ 7 മണിക്കാണ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ഏകദേശം പൊടിയത്ത് നിന്ന് കോട്ടൂർ നിന്ന് 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. കോട്ടൂരിൽ നിന്നും 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്യുന്ന ബസ് ഈ സ്ഥലത്തെത്തുമ്പോൾ തന്നെ ഏകദേശം ഒരു സ്കൂളിൽ പോകുന്നതിനേക്കാൾ സമയം കഴിയും. ഇവിടെ സ്കൂളിൽ തിരിച്ച് എത്തുന്നത് ഒരു 10 മണി ടൈം, ഇങ്ങനെയാണ് വൈകുന്നേരം. വൈകുന്നേരം ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ്, 7-7.5 മണി ആകുമ്പോഴത്തേക്കാണ് ഈ കുട്ടികൾ തിരിച്ച് വീട്ടിലെത്തുന്നത്. അത് പോകുന്ന യാത്ര തന്നെ വളരെ ദയനീയമായ അവസ്ഥയാണ്. അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പെരുവെള്ളം വന്നു കഴിഞ്ഞാൽ കുട്ടികൾ വഴിയിൽ തങ്ങുന്ന ഒരു സ്ഥിതിയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഞാൻ കോട്ടൺ ഹിൽ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് കുറച്ച് ദിവസം പോവേണ്ടി വന്നിട്ടുണ്ട്. 10 മണിക്കാവാണ് ഞാൻ ക്ലാസ്സിലെത്തിയിരുന്നത്. അതിനുശേഷം ഹോസ്റ്റലിൽ. ഉന്നത വിദ്യാഭ്യാസത്തിന് കോളേജുകളില്ല. ഈ കോട്ടൂർ പോലുള്ള വനമേഖലയിൽ നിന്നും മുന്നോട്ട് പോകാൻ, നഗരത്തിലേക്ക് വരാനൊക്കെയുള്ള യാത്രാ ദുരിതം വലിയൊരു പ്രശ്നമാണ്. യാത്രാ ദുരിതം വോട്ടാകുമോ, എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? ഈ മണ്ഡലത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു രോഗിയെ കൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മെഡിക്കൽ കോളേജ് വരെ എത്തില്ല. അതിനു മുമ്പ് തന്നെ രോഗി മരിച്ചിട്ടുണ്ടാവും. തിരിച്ച് അങ്ങോട്ട് കാറിലാണ് പോകുന്നതെങ്കിൽ തിരിച്ച് ആംബുലൻസിൽ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരുന്ന അവസ്ഥയാണ് സാധാരണ ഈ മണ്ഡലത്തിൽ കാണാൻ കഴിയുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ വന്നിട്ട് ഈ മണ്ഡലത്തിൻ്റെ വികസനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ നമ്മൾ അത്യാവശ്യം ഓർക്കേണ്ടത് വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുമ്പോൾ, യുവാക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയാം, വികസനം എന്ന് പറയുമ്പോൾ തന്നെ വിദ്യാഭ്യാസം, അതുപോലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, ഇതിൽ എന്തെങ്കിലും ഒരു കാര്യം ഈ മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? 23.5 കൊല്ലം ജിക്ക് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് അരുവിക്കര മണ്ഡലം. അതായത് ഏതൊരു കൊച്ചു കുട്ടികളുടെ അടുത്ത് ചോദിച്ചാലും അറിയാം ജിക്കയുടെ വികസനങ്ങൾ. നമുക്ക് എണ്ണി എണ്ണി പറയാൻ നിരവധി കാര്യങ്ങളുണ്ട്. റോഡായാലും ശരി, ഫയർ സ്റ്റേഷൻ ആയാലും ശരി, അത് കുടിവെള്ള പദ്ധതിയാലും ശരി, അങ്ങനെ നിരവധി പദ്ധതികളുണ്ട്. ലോകത്താദ്യമായിട്ടാണ് ഒരു സ്പീക്കറിന്റെ വസതിയിലേക്ക് ജനങ്ങൾ മാർച്ച് നടത്തിയാണ് ആ റോഡ് ശരിയാക്കിയത്. എന്റെ സുഹൃത്തല്ല, ഞാൻ കാര്യമാണ് പറയുന്നത്. ഇത്രയും നല്ല അരുവിക്കര റോഡ് ജനങ്ങൾ സമരം ചെയ്തു, ഒരു പാർട്ടിയുടെയും കീഴിലല്ല, ജനങ്ങൾ സമരം ചെയ്താണ് അരുവിക്കര റോഡ് ശരിയാക്കിയത്. അല്ല സാബ്, ഈ റോഡും ചെന്ന് നോക്കിയാൽ റോഡിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം. അല്ല, വികസനം നിരന്തര സമരത്തിലൂടെയാണ് അരുവിക്കര റോഡ് കിട്ടിയത്. മെയിൻ റോഡുകൾ അവർ ചിലപ്പോൾ നന്നാക്കിയിട്ടുണ്ടാവാം. അവരുടെയൊക്കെ വീട്ടിലോട്ട് പോകുന്ന വഴിയൊക്കെ കണ്ടാൽ നമുക്കറിയാം. ഒരു ടാറില്ല, ഉണ്ടോ? ടാറുണ്ടോ? ഇല്ല. കോട്ടൂർ പൊടിയ അതുപോലുള്ള സ്ഥലങ്ങൾ, അപ്പോൾ അതൊക്കെ എന്ത് വികസനമാണ്? ഇവരെന്താ ജനങ്ങളല്ലേ, ഈ മണ്ഡലത്തിലുള്ളവരല്ലേ, അവരാർക്കും തിരിഞ്ഞു നോക്കാൻ കഴിയുന്നില്ലല്ലോ. വോട്ട് എന്തെന്നറിയാന്നുള്ള വ്യക്തികളെ ആദ്യം സ്വാധീനിക്കുന്നു. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോളേജ് വേണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പിന്നെ റോഡിൻ്റെ വികസനമാണെങ്കിൽ ചേട്ടൻ പറഞ്ഞ പോലെ 23 വർഷവും സാർ ഇവിടെ ഉണ്ടായിട്ടും വികസനങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആ വികസനങ്ങൾ സംഭവിച്ചതാരും ചൂണ്ടിക്കാണിക്കുന്നില്ല. എന്താണോ പരാജയപ്പെട്ടത് അതൊക്കെയാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ വികസനങ്ങളെ പറ്റിയൊന്നും ഇവിടെ ആരും പറയുന്നില്ല. നല്ല കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷെ അതാരും പറയുന്നില്ല. ഇവിടെ പങ്കെടുത്ത ഒരുപാട് പേരും സൂചിപ്പിച്ച ഒരു ആശങ്ക പ്രധാനപ്പെട്ട തന്നെയാണ്, പ്ലസ് ടു വരെ പഠിക്കാൻ അവസരമുണ്ട്, അതിനുശേഷം എന്ത്? അത് നിങ്ങളൊരു പ്രശ്നം എന്താണ്? തിരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം വോട്ടിന് വേണ്ടി മാത്രമാണ് ഭരണാധികാരികൾ ഈ മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കുന്നതാണ് ഈ പറയുന്നത്. 50 വർഷത്തോളം ഇടതുപക്ഷ MLA ഉണ്ടായിരുന്ന സഖാവ് പിണറായി വിജയനും PK ശ്രീമോ ടീച്ചറും ഗോവിന്ദൻ മാസ്റ്ററൊക്കെ MLA ആയിരുന്ന പയ്യന്നൂരിൽ ഒരു ഗവൺമെൻറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് അനുവദിച്ചത് ഈ ഗവൺമെൻറ് കാലത്താണ്. ഇത്രയും വർഷം അവിടെയും കോളേജുകൾ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഒരു ഗവൺമെൻറ്റിൻ്റെ വികസന നയങ്ങളുടെ ഭാഗമായി ഉണ്ടാവുക തന്നെ ചെയ്യും. രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ ഒരു പ്രശ്നം, എനിക്ക് തോന്നുന്നു റബ്ബർ മേഖലയിലൊക്കെ യുവാക്കളാണ് കൂടുതൽ ഈ ടാപ്പിങ്ങിനൊക്കെ പോകുന്നത്. അവരൊക്കെ ഒരു ഈ റബ്ബർ വിലയിടിവ് ഇവിടുത്തെ യുവാക്കളെയും ബാധിക്കുന്ന ഒരു പ്രശ്നമല്ലേ? റബ്ബറിൻ്റെ വില കുറഞ്ഞിട്ടുണ്ട്. അത് സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് കോട്ടയം ജില്ലയിലാണ് അത് ഏറ്റവും കൂടുതൽ കർഷകർക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം KM മാണി ഉള്ളതുകൊണ്ട് അവിടുത്തെ കർഷകർക്കാണ് അത് ഏറ്റവും കൂടുതൽ ആശങ്കയിലാണ്. കാരണം അതെല്ലാം കൂട്ടി നികുതി എല്ലാം കൂട്ടിയതെല്ലാം അവിടുത്തെ ആൾക്കാരായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വികസനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വികസനത്തെക്കുറിച്ച് UDF ആയാലും LDF ആയാലും വാ തുറന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കരിവരുത്തേച്ചുള്ള സംസാരം മാത്രമേ ഉള്ളൂ. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെ ഇവർ ചർച്ച ചെയ്യുന്നില്ല. ഒരു കരിയർ ഗൈഡൻസ്, ഒരു തൊഴിൽ വൈദഗ്ധ്യ കേന്ദ്രങ്ങൾ, അത്തരത്തിലൊന്നും ഇല്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. നഗരത്തിലെ വലിയ രീതിയിൽ എൻട്രൻസ് കോച്ചിങ്ങിനായാലും മറ്റുമെല്ലാം പരിശീലനം നടത്തുന്ന കുട്ടികളോട് മത്സരിക്കേണ്ടി വരുന്ന അത്തരത്തിലൊരു പ്രശ്നം ഈ ഗ്രാമീണ മേഖല പിന്നോക്ക മേഖലയിലെ യുവാക്കൾക്കുണ്ടോ? ഇവിടെ ഇല്ല. അപ്പോൾ അതൊരു പ്രശ്നമല്ല നിങ്ങൾക്ക് മുന്നോട്ട് ഒരു ഭാവി? അതൊരു ഒരുപാട് പ്രശ്നം ഇവിടെ വരുന്നുണ്ട്. ഇവിടെയുള്ള പാവപ്പെട്ടവരെന്നും കൂടിയവരെന്നും ഒരുപാട് പേര് ഇങ്ങനെ വരുന്നവരുണ്ട്, പോകുന്നവരുണ്ട്. പക്ഷേ ഇവിടെ ഒരിക്കലും അങ്ങനെ ഒരു സെൻറ്റർ ഇവിടെ തുടങ്ങിയിട്ടേ ഇല്ല.
രാഷ്ട്രീയത്തിലേക്ക് പല രീതിയിൽ പല ഘട്ടങ്ങളിലേക്ക് ചർച്ച നടക്കുകയുണ്ടായി. നിങ്ങൾ പ്രധാനമായി ഈ ഒരു തെരഞ്ഞെടുപ്പ് യുവാക്കൾ കാണുന്നത് എങ്ങനെ തെരഞ്ഞെടുപ്പിനെ, ഒരു പാരമ്പര്യം അല്ലെങ്കിൽ ഒരു സഹതാപം അത് തന്നെയായിരിക്കുമോ എന്നുള്ളതായിരിക്കുമോ? സഹതാപമല്ല, സഹതാപം ഒരിക്കലും ശബരിനാഥ് ചോദിക്കുന്നില്ല. ശബരിനാഥ് ചോദിക്കുന്നത് ജി കെ എന്ന വലിയ മനുഷ്യൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കുള്ളൊരു തുടർച്ച, അതിനുള്ള അവസരമാണ്. ജി കെ എങ്ങനെ ജനങ്ങളോട് പെരുമാറിയോ അതേ പെരുമാറ്റ രീതി കണ്ടു വളർന്ന എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു പഴയ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകൻ, പിന്നീട് ഒരുപാട് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കേന്ദ്രമന്ത്രിമാർക്ക് ക്ലാസ് എടുക്കുന്ന ശബരിനാഥിൻ്റെ ചിത്രത്തെക്കുറിച്ചാണ്. അതൊന്നും ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഒരു വ്യക്തി ജി കെയുടെ മകനായിട്ടില്ല, ഈ രാജ്യത്തെ കേന്ദ്രമന്ത്രിമാർക്ക് പോലും ക്ലാസ് എടുക്കാൻ തക്ക തരത്തിൽ ശക്തിയുള്ള, വിദ്യാഭ്യാസമുള്ള, യോഗ്യതയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. പോലും അംഗീകരിക്കാത്ത ഒരാളാണ്. സംസ്ഥാന കെ എസ് യു കമ്മിറ്റിയുടെ പ്രസിഡന്റ് വി എസ് ജോയി ആണ് കഴിഞ്ഞ ദിവസം ആര്യനാട് ശബരിനാഥിന്റെ പ്രചരണത്തിന് സജീവമായി ഈ സംസ്ഥാനത്തെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ രാഹുൽ ഗാന്ധിയുടെയും പോസ്റ്റ് പതിപ്പിച്ച പോസ്റ്റ് അല്ല ഇപ്പോൾ ഉള്ളത്. കാർത്തികേയന്റെ പുത്രന് ഒരു വോട്ട്, സ്ഥാനാർത്ഥിയുടെ പ്രായം വിഷയമാണോ? സ്ഥാനാർത്ഥിയുടെ പ്രായം വിഷയമല്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്ന യു ഡി എഫില് പരിചയസമ്പന്നനല്ലാത്ത ശബരിനാഥിനെ പോലുള്ള ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ മുതിർന്ന ഉമ്മൻചാണ്ടി പോലുള്ളതും അല്ലാതെ ബാക്കി ഇവിടെയുള്ള മുതിർന്ന നേതാക്കളായിരിക്കില്ല ഈ നാട് ഭരിക്കുന്നത്. അപ്പം അതിനെക്കാട്ടി നല്ലത് പരിചയസമ്പന്നമായ ആൾക്കാർ തന്നെ ഇവിടെ നിന്ന്, അതല്ലാതെ യുവാക്കൾക്കുള്ള ഒരു പ്രാധാന്യത്തിനെക്കാട്ടി നല്ലത് പരിചയസമ്പന്നമായിട്ടുള്ള വികസനം നടത്താൻ കഴിവുള്ള ആൾക്കാർ തന്നെ വീണ്ടും ജയിച്ചു വരണമെന്ന് ആഗ്രഹമുള്ളവരാണ് ഇവിടുത്തെ യുവാക്കൾ. സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ശബരിനാഥ് എന്ന് പറയുന്ന വ്യക്തി ഏതെങ്കിലും തരത്തിലൊരു പൊതുപ്രവർത്തനമോ സാധാരണക്കാരൻ്റെ എന്തെങ്കിലും വിഷമമോ എന്തെങ്കിലും ഒരു വിഷമമോ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നിങ്ങൾ പാരമ്പര്യം, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഈ അരുവിക്കര നിയോജക മണ്ഡലത്തിലെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് വളരെ നിർദ്ധരായിട്ടുള്ള ആദിവാസി മേഖലയിലുള്ള സാധാരണക്കാരന് വേണ്ടി ഒരു വികസനവും ചെയ്യുവാൻ ജി കെക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ ജി കെയുടെ മകൻ സ്വാഭാവികമായിട്ടും ഏറ്റവും വലിയൊരു കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ഒരാള് സ്വാഭാവികമായിട്ടും സാധാരണക്കാരൻ്റെയോ മലയോര മേഖലയിൽ താമസിക്കുന്ന സാധാരണക്കാരൻ്റെ ഒരു പ്രശ്നങ്ങളും ഏറ്റെടുക്കുവാനോ അവന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാനോ സാധിക്കില്ല എന്നുള്ള കാര്യം 100% ഇന്ന് കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് സുഹൃത്ത് പറഞ്ഞു. അതേപോലെ തന്നെ അതിവേഗം ബഹുദൂരത്തിൽ തന്നെ പൈസ ഉണ്ടാക്കി മന്ത്രിമാർ വീട്ടിൽ കൊണ്ടുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം വികസനം ചെയ്യുന്നത് നിങ്ങൾ തന്നെ. അതേപോലെ അനധികൃതമായി നേടിയിട്ടുണ്ടോ അത് പറയണം. അഴിമതി എന്ന് പറയരുത്. കോൺഗ്രസിന്റെ മന്ത്രിമാര് സ്ഥലം വാങ്ങിയിട്ടുണ്ടോ? മുഖ്യമന്ത്രി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ അത് പറയണം. ഒരു മിനിറ്റ്. ഇപ്പൊ നേരത്തെ പറഞ്ഞു കാർത്തികേയന്റെ മകൻ വരുന്നതെന്ന് വെച്ചാൽ കാർത്തികേയന്റെ പിന്മുറക്കാരൻ എന്ന രീതിയിലെന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞു. പണ്ട് കരുണാകരന്റെ മോൻ വി മുരളീധരൻ കേരള രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ എതിർത്ത ആളാണ് മക്കൾ രാഷ്ട്രീയത്തെ ഏറ്റവും കൂടുതൽ എതിർത്ത ആളാണ് കാർത്തിക. മക്കൾ രാഷ്ട്രീയം എന്ന് പറയുന്ന അധികാരത്തിലിരിക്കുന്ന വ്യക്തി അധികാരത്തിന്റെ പവർ കൊണ്ട് സ്വന്തം മകനെ രാഷ്ട്രീയത്തിന്റെ കഴിവില്ലാത്തവരെ പിടിച്ചിരിക്കുന്ന രാഹുൽ ഗാന്ധി അങ്ങനെയല്ല. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടാണ് രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടില്ല. ജി കെ ജീവിച്ചിരിക്കുമ്പോ ഒരു സ്ഥലത്ത് പോലും ജി കെയുടെ കാറിൽ പോലും ശബരിനാഥ് കയറിയിട്ടില്ല. അതാണ് മക്കൾ രാഷ്ട്രീയം. അവിടെ ഒരു സ്ഥാനം പോലും കൊടുത്തിട്ടില്ല. അഞ്ചു വർഷം യു ഡി എഫും അത് കഴിഞ്ഞ് അഞ്ചു വർഷം എൽ ഡി എഫും മാറി ഭരിക്കുന്ന ഒരു സ്ഥിതിയിൽ എന്തുകൊണ്ട് പുതിയൊരു പാർട്ടിക്ക് വന്നുകൂടാ? എന്തുകൊണ്ട് ബി ജെ പി പോലുള്ള പുതിയ ഞാൻ ബി ജെ പി സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല. സംസ്ഥാന സർക്കാർ വിലയിരുത്തലായിരിക്കും. യുവാക്കൾ ചേട്ടൻ വാശിയോടെ വാദിക്കുന്നുണ്ട്, വാക്കുകൾ കൊണ്ട് ഇരുട്ടടയ്ക്കാൻ. തീർച്ചയായും സംസ്ഥാന കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ എന്ന് പറഞ്ഞാലാണെങ്കിൽ ഏറ്റവും കൂടുതൽ അഴിമതി ഉള്ള ഒരു ഭരണകൂടമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. അത് ഒരു ജനങ്ങൾക്കും മാറ്റി പറയാൻ പറ്റാത്ത തരം നിങ്ങൾ അതുപോലെ തന്നെ ഉറപ്പിച്ച് പറയുന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ അഴിമതി ഇല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? ഇന്നത്തെ സർക്കാരിലുണ്ട് അഴിമതി, ഇനി വരാൻ പോണ സർക്കാരിലും അഴിമതി കാണും. ഇന്നത്തെ സർക്കാരിലാണ് കൂടുതലായിട്ട് കാണാൻ പോകുന്നത് അഴിമതി. അഴിമതി പറയാൻ തുടങ്ങി അടുത്തടുത്ത് ഓരോന്നായിട്ട് പറയേണ്ടി വരും.
പലതരത്തിലുണ്ട്. ഏതൊക്കെ വേണം? ബാർക്കോഴ ഒന്ന്, പ്ലസ് ടു. അതായത് ഇപ്പോൾ അഴിമതി ആരോപണങ്ങൾ, യു ഡി എഫ് സർക്കാരിനെതിരെ വരുന്ന അഴിമതി ആരോപണങ്ങളും ഇവിടെ തെരഞ്ഞെടുപ്പിലെ ബാധിക്കും? ബാധിക്കും. അഴിമതിയുടെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയട്ടെ, റബ്ബറിൻ്റെ വില, റബ്ബറിൻ്റെ വില താങ്ങുവരായിട്ട് 150 രൂപ പ്രഖ്യാപിച്ചെങ്കിലും ഇപ്പോഴേ റബ്ബറിന് വിലയെന്ന് പറയുന്നത് 115-120 ലെവലിലാണ് പോകുന്നത്. അവരാരും നോക്കുന്നതിനുള്ള മറ്റൊരു പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. മറുപടി പറയാം, സോളാറിന്റെ പേര് പറഞ്ഞു, ഇന്നിപ്പോ അതിനെ കുറിച്ച് മിണ്ടുന്നില്ല. ഒരു രൂപ സാധാരണക്കാരന് നഷ്ടം വന്നിട്ടില്ല, ഗവൺമെന്റ് നഷ്ടം വന്നില്ല. നമുക്കറിയാം, ഒരു തട്ടിപ്പ് കേസ് അത് ഗവൺമെന്റ് പിടിച്ചു. രണ്ടാമത് ബാർക്കോഴ, ഒരു ബാറ് മുതലാളി അദ്ദേഹത്തിന്റെ ബാറ് പൂട്ടിയതിന്റെ മനോവിഷമത്തിൽ കുറെ ജൽപ്പനങ്ങൾ വിളിച്ചു പറഞ്ഞു. 1 രൂപ ഗവൺമെന്റിന് നഷ്ടം വന്നിട്ടുണ്ടോ? എന്റെയും നിങ്ങളുടെയും പൊതുമുതൽ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഖജനാവിൽ നിന്ന് 1 രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ആരുടെയെങ്കിലും എന്റെയും നിങ്ങളുടെയും കയ്യിൽ നിന്നുള്ള പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഒരു തെളിവില്ലാത്ത ഒരു ആരോപണം. ആ ആരോപണം മാത്രമാണ് ബാർക്കോഴ. ഞാൻ ചോദിക്കട്ടെ, അഴിമതിയോട് സന്ധി ചെയ്യാനാണെങ്കിൽ പി സി ജോർജിനെയും ഗണേഷ് കുമാറിനെയും നിലനിർത്തായിരുന്നല്ലോ. അവരെ വേണ്ടെന്ന് പറഞ്ഞില്ലേ? യു ഡി എഫിനെ സംബന്ധിച്ച് അഴിമതിയോട് സന്ധി ചെയ്തിട്ടില്ല. ഇബ്രാഹിം കുഞ്ഞിനെതിരെ ആരോപണം ഉണ്ടായി, എവിടെ തെളിവ്? പിന്നെ ഓരോ മന്ത്രിമാർക്കെതിരെ, ഒരു മന്ത്രിമാർക്കെതിരെ ഒരു സിംഗിൾ തെളിവ്? ഗവൺമെന്റിന്റെ പൊതുമുതൽ നഷ്ടപ്പെട്ടതിന് ഒരു തെളിവ്? കെ എം മാണിയുടെ ബാർക്കോഴയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഏറ്റവും ഒടുവിൽ ഇത് വിജിലൻസിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. കൊടുത്തതിന് തെളിവില്ല, വാങ്ങിയതിന് തെളിവില്ല, എവിടെ പൈസ തന്നു, എവിടെ കുഴപ്പണം. ഭരണം ഉപയോഗിച്ച് ഇവരെല്ലാ തെളിവുകളും അട്ടിമറിക്കല്ലേ? പിന്നെ നമ്മുടെ നാട്ടിൽ പരീക്ഷ എഴുതണ കുട്ടി എന്ന പേപ്പർ നോക്കി എങ്ങനെ ഇരിക്കും? അതേ അവസ്ഥയാണ് ഇവിടെ. കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം അംഗീകാരമായിരിക്കും. പാർട്ടിയിലെ മെമ്പർഷിപ്പ് ചേർക്കുന്നത് അഴിമതി ഉണ്ടോ? ആ എങ്കിൽ നിങ്ങൾ യു ഡി എഫ് അഴിമതി ഉണ്ടോ? നിങ്ങൾ ആ രീതിയിലേക്ക് നിങ്ങൾ പോയിട്ടിരിക്കുകയാണ്. അരുവിക്കര മണ്ഡലത്തിലെ യുവാക്കളുടെ പല പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് അവസാനമത് രാഷ്ട്രീയമായി ബാർക്കോഴ അഴിമതി സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ അതൊക്കെ തന്നെ ചർച്ചയാകുമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുത്ത മലർവാടി ആർട്സ് ക്ലബ് ചർച്ചയിൽ പങ്കെടുത്ത യുവാക്കൾ പറഞ്ഞത്. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചയും ഉണ്ടായി. അതേസമയം തന്നെ അവരുടെ പല പ്രശ്നങ്ങൾ, ആകുലതകൾ, പ്രതീക്ഷകളെല്ലാം തന്നെ പങ്കുവയ്ക്കുകയുണ്ടായി. പക്ഷേ നമ്മൾ ഈ ഒരു ചർച്ച തുടങ്ങിയത് ഉറവിൻ്റെ ഒരു ഗാനത്തോടുകൂടിയാണ്. ഈ ചർച്ച ഇപ്പോൾ അവസാനിപ്പിക്കേണ്ട സമയം. ഏതായാലും നിങ്ങളെല്ലാം തന്നെ വലിയ രാഷ്ട്രീയ ബോധമുള്ള യുവാക്കൾ, ആ രീതിയിൽ തന്നെ ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുത്തു. എല്ലാവർക്കും വളരെ നന്ദി. വലിയ രീതിയിലുള്ള ചർച്ചയായിരുന്നു. അതേസമയം തന്നെ രാഷ്ട്രീയത്തിന് പുറമേയുള്ള നിങ്ങളുടെ ഗതാഗത സൗകര്യ പ്രശ്നം, അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിന് സൗകര്യമില്ലാത്തതിൻ്റെ പ്രശ്നം, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെട്ടു. നമ്മൾ തുടക്കം ഉറവിൻ്റെ ഒരു പാട്ടോട് കൂടിയായിരുന്നു. ഉറവിൻ്റെ ഒരു പാട്ടോടുകൂടി തന്നെ നമുക്ക് ഈ മലർവാടി ആർട്സ് ക്ലബ്ബ് ഇന്നത്തെ ചർച്ച അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ആടാടാടാടൂ ആടാടും ദേവികളെ, ആടാടും ദേവിയോളുക്ക് എന്തൊരഴകാണ്. വളരെയധികം നന്ദി. വലിയ നല്ല സ്പിരിറ്റോട് കൂടി വലിയ ചൂടേറിയ ചർച്ചയിൽ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടിയ എല്ലാ വിഭാഗം യുവാക്കളും ഈ പാട്ടിന് ഒരുമിച്ച് നിന്ന് കൈയടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതാണ് ഈ അരുവിക്കരയിലെ ആര്യനാട്ടെ സ്പിരിറ്റ്. അത് ഈ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകട്ടെ. എല്ലാവർക്കും നന്ദി. എന്തായാലും ഈ ചർച്ച അവസാനിപ്പിക്കുകയാണ്. ഒരു സെൽഫിയോട് കൂടി ഇത് അവസാനിപ്പിക്കാം.